അനാദിധർമ്മസ്വരൂപമേ പ്രപഞ്ച ചൈതന്യ സാരമേ പ്രഭാത പ്രദോഷ പ്രണാമം പ്രഭാത പ്രദോഷ പ്രണാമം. സർവേശപാദം നമോ ജീവേശനാമം നമോ സർവേശപാദം നമോ ജീവേശനാമം നമോ സ്നേഹേശരൂപം നമോ ഭുവനൈക സത്യം നമോ മനസാനന്ദം തൊഴുകൈകളുമായി പരമാനന്ദം തവ കൈകളിലെ ഹൃദയ വീണതയതൻ കൃപകൾ നീക്കുകയായി സർവേശപാദം നമോ ജീവേശനാമം നമോ. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. നന്മതിന്മകൾ തിരിച്ചറിയാൻ ആ ബാലന് പ്രായമാകുന്നതിന് മുമ്പ് നിങ്ങൾ ഭയപ്പെടുന്ന 2 രാജാക്കന്മാരുടെയും രാജ്യങ്ങൾ നിർജ്ജനമാകും. പിതാവേ, യേശയ്യാ ദീർഘദർശിയുടെ പ്രവചനം എപ്പോഴാ പൂർത്തിയാവുക? ആ പൂർത്തീകരണത്തിന്റെ സമയം വളരെ അടുത്തെത്തിയിരിക്കുന്നു. ഒരു കന്യക ഗർഭം ധരിക്കുമെന്നാണോ അങ്ങ് അർത്ഥമാക്കുന്നത്? അതേ എന്റെ കുഞ്ഞെ, എല്ലാം സംഭവിക്കുന്നത് ദൈവത്തിന്റെ വചനമനുസരിച്ചാണ്. ദൈവം നമ്മുടെ പിതാവായ അബ്രാഹത്തോട് വാഗ്ദാനം ചെയ്യുകയും ശപഥം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സാറ വന്ധ്യയും പ്രായം കവിഞ്ഞവളുമായിരുന്നു. എന്നിട്ടും ആ വാഗ്ദാനത്തിലൂടെ അവൾ ഒരു പുത്രനെ ഗർഭം ധരിച്ചു. ദൈവത്തിനൊന്നും അസാധ്യമല്ല. മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേരിടണം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാൻ ആകയാലും അവളെ അപമാനിക്കാൻ ഇഷ്ടമില്ലാത്തതിനാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ദൈവമേ, എൻ്റെ ഈ തീരുമാനത്തിന് എന്നോട് പൊറുക്കേണമേ. ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കണ്ട.
അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. മാനവ ജനതയെ അവരുടെ പാപങ്ങളിൽ നിന്നും അവൻ രക്ഷിക്കും. സർവശക്തനായ തമ്പുരാനെ, ഈയുള്ളവന്റെ അറിവില്ലായ്മയെ പുറത്തു തരണമേ. ഞാൻ അവളെ പ്രാണനെപ്പോലെ കാത്തുകൊള്ളാം. സർവേശപാദം നമോ, ജീവേശനാമം നമോ. അങ്ങനെ കാലം ഒരു അവധൂതനെ പോലെ കടന്നുപോയി. നിറഗർഭിണിയും അവശയുമായ മറിയത്തെയും കൊണ്ട് ജോസഫ് ഗ്രാമവീഥികളും നഗരപഥങ്ങളും താണ്ടി ഒരു സത്രത്തിലെത്തി. സത്രം കാവൽക്കാരാ, ഒരു രാത്രി ഇവിടെ ചെലവഴിക്കാൻ ഞങ്ങളെ അനുവദിക്കുമോ? സാധ്യമല്ല, സത്രം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. മറിയം, വരൂ, നമുക്ക് യാത്ര തുടരാം. സർവേശ്വരൻ നിനക്ക് സഹനശേഷി നൽകട്ടെ. വയ്യ, എനിക്കിനി ഒരടി നടക്കാൻ വയ്യ. അങ്ങനെ പറയരുത്. ഈ അപരിചിത വഴിയിൽ നമ്മൾ മണലാരണ്യത്തിലെ ഏകാകികളെപ്പോലെ ഒറ്റപ്പെടും. വരൂ, സർവശക്തന്റെ അദൃശ്യ കരങ്ങൾ നിനക്ക് തുണയായുണ്ട്. വരൂ. മിന്നും താരം തെന്നി തെന്നി പോകുന്നു നീലാകാശമതിൽ. താഴെ രാജാക്കൾ താരം നോക്കി പോകുന്നു ബേതലെ പട്ടണത്തിൽ. രാജാവിൻ രാജാവെഴുന്നള്ളുന്നു, ദേവന്റെ ദേവൻ എഴുന്നള്ളുന്നു. മലർവീഥിയൊരുക്കി മാലാഖമാർ, പുൽമെത്ത വിരിച്ചു ഇടയന്മാർ. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. Jingle bells, jingle all the way. Oh, what fun is to ride in a one-horse open sleigh. Hey, jingle bells, jingle all the way. Oh, what fun is to ride in a one-horse open sleigh. Oh, what fun it's to ride in a one-horse open sleigh.